MC റോഡിനെ ബന്ധിപ്പിച്ച് പന്തളത്തെ പുതിയ പാലത്തിന്റെ നിർമ്മാണം തുടങ്ങി. കാലപ്പഴക്കത്താൽ ബലക്ഷയം സംഭവിച്ച കുറുന്തോട്ടയം പാലം പൊളിച്ചു നീക്കുന്ന ജോലികളാണ് പുരോഗമിക്കുന്നത്. ഇതോടെ MC റോഡിലെ പന്തളം അടൂർ മേഖലയിൽ ഗതാഗത ക്രമീകരണം ഏർപ്പെടുത്തി. പന്തളം നഗരത്തിൽ പതിവാകുന്ന ഗതാഗതക്കുരുക്കിന് പുതിയ പാലം പരിഹാരമാകും. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് 4.2 കോടി ചെലവിൽ പാലത്തിന് നിർമ്മാണാനുമതിയായത്. 17 മീറ്റർ നീളവും 14 മീറ്റർ വീതിയിലുമാണ് നിർമ്മാണം. 1.75 മീറ്റർ വീതിയിൽ നടപ്പാതയും ഉണ്ടാകും. അനുമതി ലഭിച്ച് വർഷം 1 കഴിഞ്ഞെങ്കിലും സ്ഥലം ഏറ്റെടുക്കുന്നതിന് ചൊല്ലിയുള്ള തർക്കമാണ് പണി തുടങ്ങാൻ വൈകിയത്. തിരുവനന്തപുരം ഭാഗത്തോട്ടുള്ള വണ്ടികൾ കുളനട ഭാഗത്തും തിരിഞ്ഞ് അമ്പലക്കടവ് വഴി തുമ്പോൺ വന്ന് പന്തളം വഴി പോകുന്നു. അതുപോലെ തന്നെ ചെങ്ങന്നൂർ കോട്ടയം ഭാഗത്തേക്കുള്ള വണ്ടികളും ഇവിടുന്ന് തുമ്പോൺ വഴി അമ്പലക്കടവ് കുളനട എത്തി പോകുന്നു. ചെറിയ വണ്ടി ലൈറ്റ് വെഹിക്കിൾസ്, അത് ഹെവി വെഹിക്കിൾസ് ആണ് ഈ പറഞ്ഞത്, ഇൻക്ലൂഡിംഗ് KSRTC. നിർമ്മാണം നടക്കുന്ന പാലത്തിനോട് ചേർന്ന് കാൽനട യാത്രികർക്കും ഇരുചക്രവാഹന യാത്രികർക്കും താൽക്കാലിക വഴി ക്രമീകരിച്ചിട്ടുണ്ട്. ശബരിമല തീർത്ഥാടനം തുടങ്ങുന്നതിന് മുൻപായി പാലത്തിന്റെ പണികൾ പൂർത്തിയാകാത്ത സാഹചര്യമുണ്ടായാൽ പന്തളത്തെ ഗതാഗതക്കുരുക്ക് കൂടുതൽ പ്രതിസന്ധിക്കിടയാക്കും. 6 മാസത്തിനുള്ളിൽ പുതിയ പാലം കമ്മീഷൻ ചെയ്യാനാകുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. പണികൾ വേഗത്തിലാക്കുന്നതിന്റെ ഭാഗമായി രാത്രിയും പകലും നിർമ്മാണം നടത്തുന്നതിനാണ് കരാറുകാരന്റെ തീരുമാനം. മനോരമ ന്യൂസ്, പത്തനംതിട്ട.